വികസനം ജനങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ ജനങ്ങളെ മുഴുവൻ പെരുവഴിയിലാക്കിക്കൊണ്ടുള്ള വികസനം ജനങ്ങൾക്ക് ആവശ്യമില്ല. അതാണിന്ന് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കേരളയിലിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ. ഒരിക്കൽ വോട്ട് തേടി വന്ന ജനപ്രതിനിധികൾ ഇപ്പോൾ വീട് പൊളിക്കാൻ വരുന്ന അവസ്ഥയാണ്. മുഖ്യമന്ത്രി ജനങ്ങളെ കൈവിട്ടപ്പോൾ ജനം ഇപ്പോൾ മുഖ്യമന്ത്രിയെയും കൈവിട്ടിരിക്കുന്നു. അതെ, കേരളയിലിനെതിരെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. സർവേ കല്ലുകൾ സ്ഥാപിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ തടഞ്ഞു. നാട്ടുകാരിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ ഒരു സ്ഥലത്ത് മാത്രമാണ് അധികൃതർക്ക് കല്ലുകൾ സ്ഥാപിക്കാൻ സാധിച്ചത്. രാവിലെയോടെയാണ് ധർമ്മടത്ത് സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥരെത്തിയത്. ധർമ്മടം പഞ്ചായത്തിൽ സർവേ കല്ലുകൾ സ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കല്ലുകൾ സ്ഥാപിക്കാൻ ആരംഭിച്ചതോടെ ശക്തമായ പ്രതിഷേധവുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ രംഗത്ത് വരികയായിരുന്നു. സ്ഥാപിച്ച സർവേ കല്ലുകൾ ഇവർ പിഴുതെറിഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ സഹായത്തോടെയാണ് കേരളയിൽ അധികൃതർ സർവേ നടപടികളുമായി മുന്നോട്ട് പോയത്. വരും ദിവസങ്ങളിലും പ്രദേശത്ത് കല്ലിടൽ തുടരുമെന്നാണ് അധികൃതരുടെ ലക്ഷ്യമെങ്കിൽ പ്രതിഷേധിക്കാനാണ് തീരുമാനമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുകൊണ്ടൊക്കെ എന്ത് മനസ്സിലാക്കണം? മുഖ്യമന്ത്രി ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമല്ല പ്രതികരിക്കാനും അറിയാം. അത് മുഖ്യമന്ത്രിയുടെ നാടായാൽ പോലും ആദ്യം ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റു, എന്നിട്ടല്ലേ വലിയ വലിയ വികസനങ്ങൾ. ഇപ്പോഴത്തെ സംസ്ഥാനത്തിന്റെ അവസ്ഥ വച്ച് അതാണ് ഉചിതം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.